ഹായ് ഫ്രണ്ട്സ്, നമ്മൾ കപ്പയും ചേമ്പും പച്ചക്കായും വെച്ച് നല്ലൊരു പുഴുക്കുണ്ടാക്കിയാലോ. അപ്പോൾ ആദ്യം നമുക്ക് കപ്പ ഒന്ന് തൊലി കളഞ്ഞിട്ട് കുക്കറിലിട്ടൊരു വിസിലടിപ്പിച്ച് അതിൻ്റെ വെള്ളം ഊറ്റിയെടുക്കാം. കപ്പ കുക്കറിലിട്ടൊരു വിസിലടിച്ച് വേവിച്ച് അതിൻ്റെ വെള്ളം ഊറ്റിയെടുത്തതാണ്. അതിലേക്ക് കഴുകി വെച്ച ചേമ്പും പച്ചക്കായും ഇട്ട് കൊടുക്കാം. പാകത്തിന് ഉപ്പ്, 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 1 കപ്പ് വെള്ളവും ചേർത്ത് ഒരു 2 വിസിലടിപ്പിക്കാം. ഇനി നമുക്കതിന് വേണ്ടി അരപ്പ് തയ്യാറാക്കാം. അതിന് ഞാനൊരു അരമുറി തേങ്ങയാണ് എടുത്തത്. അതിലേക്ക് 1/4 ടീസ്പൂൺ വലിയ ജീരകം, ഒരു 4 അല്ലി വെളുത്തുള്ളി, ഒരു 3 ചെറിയുള്ളി, 4 പച്ചമുളക്, പാകത്തിന് വെള്ളവും ചേർത്ത് ഒന്ന് അരച്ചെടുക്കാം. കുക്കറിലിട്ട് നല്ലോണം വെന്ത് വന്നിട്ടുണ്ട്. അതിലേക്ക് അരച്ച് വെച്ച അരപ്പ് ചേർത്ത് കൊടുക്കാം. ഒരു ചട്ടിയിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് അതിൽ കടുക് പൊട്ടുമ്പോൾ അതിലേക്ക് ചെറിയുള്ളിയും വെളുത്തുള്ളിയും വറ്റൽമുളകും മൂപ്പിച്ചതിന് ശേഷം ഇതിലേക്ക് ഒഴിച്ച് കൊടുക്കുക. എൻ്റെ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, നിങ്ങളെ കൂട്ടുകാർക്കും കൂടെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ടും കൂടെ ഒന്ന് ചെയ്യണേ.